ഇന്ന് നമ്മുടെ കടയിൽ കിട്ടിയ ഒരു പടവൻ തരണ്ടിയാണ്. നമ്മുടെ കയ്യിൽ കിട്ടുന്ന സമയത്തും ഇവന് ചെറിയ ജീവൻ ഉണ്ടായിരുന്നു. നമുക്ക് ഈ അടുത്ത് കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും ചെറുതും 2 കിലോ തൂക്കമുണ്ടായിരുന്ന ഈ തിരണ്ടി അപ്പൊ തന്നെ നമ്മുടെ ഒരു കസ്റ്റമർ വാങ്ങിക്കൊണ്ട് പോയായിരുന്നു. കൂടാതെ ആ ഒരു തിരണ്ടിയെ പിടിച്ചിടുന്ന ആ ചേട്ടൻ തന്നെയാണ് ഈ കാണുന്ന പല്ലനെയും പിടിച്ചു. പോരാത്തതിന് ഈ ഒരു വലിയ കവറിൽ കാണുന്ന എല്ലാ മീനുകളെയും ആ ചേട്ടൻ തന്നെ പിടിച്ചിട്ട് വന്നതാണ്. ആ എല്ലാ മീനുകളെയും കാറ്റഗറൈസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന പോലെ കുറച്ച് നല്ല വലുപ്പമുള്ള ചുണ്ടൻ കുരികളും 2-3 വഴുതുകളും ആ കവറിൽ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും വലിയ വഴുതയുടെ തൂക്കം എന്ന് പറഞ്ഞാൽ 650 ഗ്രാം മാത്രമായി. നേരത്തെ കണ്ട തിരണ്ടിയും കുട്ടി തിരണ്ടികൾ മൊത്തത്തിൽ 2 ഉണ്ടായിരുന്നു. ഏകദേശം ഒരേ തൂക്കം തന്നെയായിരുന്നു 2 എണ്ണത്തിനും. ആ ഒരു കവറിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് പറഞ്ഞാൽ ചുണ്ടൻ കുരികളായിരുന്നു. കൂടാതെ നമുക്ക് റേറായി മാത്രം കിട്ടാറുള്ള കുറച്ചധികം പട്ടത്തികളും ഉണ്ടായിരുന്നു. അതായത് നമ്മൾ മാന്തൽ എന്നൊക്കെ പറയാറുള്ള ഈ ചെറിയ മീനെ വറുത്ത് കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റ്. അതിലുണ്ടായിരുന്ന 2 വഴുതുകൾ നമ്മുടെ തട്ടിലേക്ക് എടുത്തിട്ടപാടെ കണ്ടു നിന്ന് നമ്മുടെ ഒരു ചേട്ടൻ അതിന് ചോദിച്ചു 220 രൂപയ്ക്കാണ് ഈ 2 വഴുതുകളും ആ ചേട്ടന് കൊടുത്തത്. നമ്മൾ കാളാഞ്ചിയും കരിമീൻ പോലുള്ള വില കൂടിയ മീനുകൾ വേറെ ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് എനിക്ക് സ്പെഷ്യൽ ആയിട്ട് തോന്നിയ മീനുകൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചത്.